വാളയാറിനടുത്തുള്ള കൊട്ടാമുട്ടി വാട്ടർഫാൾസാണ് ഇന്നത്തെ വീഡിയോ. അതിന് പാലക്കാട് നിന്നും കോയമ്പത്തൂർ പോകുന്ന വഴിയിൽ വാളയാർ എത്തുന്നതിന് മുൻപ് പുതുശ്ശേരി പഞ്ചായത്ത് ഓഫീസ് ഉണ്ടല്ലോ, അവിടുന്ന് അത് കഴിഞ്ഞ ഉടനെയുള്ള വൈസ് പാർക്ക് ജംഗ്ഷൻ ഉണ്ട്. അത് മറ്റേ സരവണഭവൻ ഹോട്ടലൊക്കെ ആയിട്ടുള്ള അവിടുന്ന് ഇടത് ഭാഗത്ത് തിരിഞ്ഞ് പോകുന്ന സർവീസ് റോഡ് വഴിയിൽ ചുള്ളിമട പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഈ റോഡിൽ കുറച്ച് നേരം പോയി കഴിഞ്ഞാൽ ഒരു റെയിൽവേ ഇതുണ്ട്, ട്രാക്ക്. അത് കഴിഞ്ഞ് നേരെ പോകുന്ന വഴിയാണ്. 2 ലൈൻ ഉണ്ട് കേട്ടോ. ഈ 2 ലൈന്, ഒരു ലൈൻ ലാസ്റ്റാണ്. ഈ വഴി കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ അതായത് പാലക്കാട് വാളയാർ മെയിൻ റോട്ടിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ വെള്ളച്ചാട്ടത്തിൽ പോകാൻ. ഇത് വി കോളേജൊക്കെ പോകുന്ന വഴിയാണ്. ആ വഴിയിൽ പോയി കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് ഈ കാണുന്ന ഇതുവരെ ഇവിടെ റോഡുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞാൽ നേരത്തെ അതുപോലെ വേറൊരു റെയിൽവേ ട്രാക്ക് ഉണ്ട്. ഈ റെയിൽവേ ട്രാക്കും കടന്ന് വേണം നമ്മൾ പറഞ്ഞ കൊട്ടാമുട്ടി എന്ന് പറയുന്ന ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ. നമുക്ക് നീന്തി കുളിക്കാനൊന്നും പറ്റില്ല കേട്ടോ. നീന്തി കുളിക്കണമെങ്കിൽ പിന്നെ അത്രയ്ക്ക് സൗകര്യമൊന്നുമില്ല അവിടെ. പക്ഷെ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിൽ നിന്ന് കുളിക്കാം. നീന്തി കുളിക്കാനുള്ള ആഴമൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഇത് മഴക്കാലത്താകുമ്പോൾ കുറച്ച് വെള്ളച്ചാട്ടം കുറച്ച് കൂടുതൽ ഫോഴ്സിൽ വരുന്നുണ്ട്. അല്ലാത്ത സമയത്ത് ഇത്ര വരില്ല എന്നാണ് സമീപവാസികളൊക്കെ പറഞ്ഞത്. പക്ഷേ എങ്കിലും നമുക്ക് ആ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് കുളിക്കാം. കുറച്ച് അത്രയ്ക്ക് തെളിഞ്ഞ വെള്ളമാണ്. നന്നായിട്ടുള്ള ഒരു രസമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ് കൊട്ടാമുട്ടി വെള്ളച്ചാട്ടം. ഇതാണ് കൊട്ടാമുട്ടി വാട്ടർഫാൾസ്. അത് പാലക്കാട് ജില്ലയിലുള്ളവർക്കാണ് പലർക്കും അറിയാത്ത ഒരു പ്രദേശമാണ്. അറിയുന്നവർക്കും ഓക്കെ, അല്ലാത്തവർക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. അപ്പോൾ ഈ വഴിക്ക് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഫാമിലീസിനെ പരമാവധി കൊണ്ടുവരാതിരിക്കുക, കുട്ടികളെയും കൊണ്ടുവരാതിരിക്കുക. നമ്മൾ ആണുങ്ങൾ മാത്രമായിട്ട് വരുന്ന അങ്ങനത്തെ വരാൻ പറ്റിയൊരു പ്രദേശമാണ്. അത് പറഞ്ഞല്ലേ ഞാൻ, ആ റെയിൽവേ ക്രോസൊക്കെ കഴിഞ്ഞ് വേണം വരണമെങ്കിൽ. മുകളിൽ ചിലപ്പോൾ ആനിറങ്ങാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം വരണമെങ്കിൽ. ഇപ്പോൾ നല്ല വെള്ളമുണ്ട്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ആ സൗണ്ട് തന്നെ കണ്ടില്ല, നല്ല സൗണ്ട് ഉണ്ട്. അപ്പോൾ മഴ സമയത്ത് നല്ല വെള്ളമുള്ള സമയമാണ്. ആ സമയത്ത് വന്നാൽ നിങ്ങൾക്ക് നല്ലൊരു വാട്ടർഫാൾസ്, നല്ലൊരു കുളിച്ചിട്ട് ഇവിടുന്ന് പോകാം.
ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ഭാഗത്ത് ഏതെങ്കിലും ഇതുപോലെ വാട്ടർഫോൾസ് പിന്നെ കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഒരുപാട് ട്രാവൽ വീഡിയോസും മറ്റും പിന്നെ വ്യത്യസ്തമായ വീഡിയോസാണ് ഞാൻ ഈ ചാനലിലൂടെ പിന്നെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.